कृष्ण माता जी। हरे कृष्णा हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞു. രണ്ടാമത്തെ അധ്യായത്തില് 19 ശ്ലോകം വരെ എടുത്തു അല്ലെ? 19 ശ്ലോകം വരെ എടുത്തു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറിയപ്പോ അർജുനന് ഭഗവാൻ ജ്ഞാനം പകർന്നു കൊടുക്കാണ്, ജ്ഞാനം കൊടുക്കാണ് ഇപ്പൊ. അപ്പൊ അതില് ആത്മാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ ഭഗവാൻ? ആത്മാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മുഴുവനാക്കിയിട്ടില്ല. അതില് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ആത്മാവെന്ന് പറഞ്ഞത് കൊല്ലപ്പെട്ടു എന്നോ ആരെങ്കിലും കൊല്ലുന്നോ കരുതുന്നവൻ ആരാണ്? ജ്ഞാനിയല്ല എന്ന് പറഞ്ഞു. ആത്മാവ് എന്ന് പറഞ്ഞാല് അതിനെ കൊല്ലാനും സാധിക്കില്ല, ആത്മാവിന് മരിക്കുകയില്ല എന്നുള്ളത് അതുവരെ നമ്മള് പറഞ്ഞു നിർത്തിയത്. ഇനി ആത്മാവിന്റെ പ്രത്യേകതകൾ തന്നെയാണ് ഭഗവാൻ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നോക്കിയോ എടുത്തു വരെ ഉള്ളത്? സംശയം ഉണ്ടോ എന്തെങ്കിലും? ക്വസ്റ്റ്യൻസ് കിട്ടിയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിനൊരിക്കലും എന്തുണ്ടാവുന്നില്ല? ജനന മരണങ്ങളില്ല. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് എന്തില്ല? മരണമില്ല. അതിന് ജനനവും ഇല്ല, മരണവും ഇല്ല ആത്മാവിന്. അതുകൊണ്ടാണ് എന്ത് പറയണത്? ഒരു നമ്മളെ കിഴവനെന്ന്, അതായത് നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? ജരാനരകൾ ബാധിക്കും. അപ്പൊ നമ്മള് എന്താ പറയാ, ബാല്യത്തിലും യൗവനത്തിലുണ്ടായിരുന്ന അതേ ആവേശം തന്നെ നമുക്ക് എന്താണ്, നമുക്ക് വയസ്സാവണ സമയത്തും നമുക്ക് തോന്നും. അതായത് ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല, ആത്മാവിനെ ബാധിക്കുന്നില്ല. ശരീരത്തിന് പല മാറ്റങ്ങൾ സംഭവിക്കും, പക്ഷെ ആത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇടവനെന്ന് തോന്നുന്ന ഒരു വ്യക്തിക്കും എന്ത് സംഭവിക്കുന്നത്? നമുക്ക് ആവേശം, യൗവനത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം നമുക്ക് വയസ്സാകുമ്പോഴും നമുക്ക് തോന്നിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ഒരിക്കലും നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്നില്ല. ഇവിടെ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് ശരീരമാകുന്ന ഒരേ വൃക്ഷം. ആ വൃക്ഷത്തില് ജീവാത്മാവിന്റെ ഹൃദയാന്തർ ഭാഗത്ത് കുടികൊള്ളുന്നതാണ്. അപ്പൊ ഈ ആത്മാവ്, പരമാത്മാവും ജീവാത്മാവും എന്ന് പറയുന്നത് ആ ശരീരത്തിന്റെ ഹൃദയാന്തർ ഭാഗത്ത് കുടികൊള്ളുന്നതാണ് എന്ത്? ഈ ജീവാത്മാവും പരമാത്മാവും രണ്ടും ഒരേ വൃക്ഷത്തില് ഉള്ളതാണ്, ഹൃദയത്തില് കുടികൊള്ളുന്നതാണത്. വേദാ വിനാശിനം നിത്യം യാമജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ,
ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് പറയാണ്, ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ കഴിയോ? കാരണം എന്താണ്? ആത്മാവ് നശിക്കുന്നില്ല, അജനാണ്, പരിണാമങ്ങൾ ഇല്ലാത്തതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല എന്നുള്ളത് അയാൾക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി വെറുതെ ഒരു പ്രവൃത്തി ചെയ്യോ? കാരണം എന്താണത്? കൊല ചെയ്താലും കൊല്ലാൻ സാധിക്കില്ല, അപ്പൊ നശിപ്പിക്കാൻ സാധിക്കില്ല എന്നറിയുന്ന വ്യക്തി അതിന് ചെയ്യില്ല ആരും. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. കാരണം നിയമത്തിന് അനുസൃതമായിട്ടാണ് ആ ജഡ്ജി എന്ത് ചെയ്യണത്? അവിടെ നടപ്പാക്കുന്നത്. അപ്പൊ ഒരു ഘാതകൻ ചെയ്ത പാപത്തിന്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കാൻ, ഈ ശരീരം കൊണ്ട് അനുഭവിക്കാൻ ഇടയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് വരുന്നില്ല? അടുത്ത ജന്മം ആ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഈ ഒരു ജന്മത്തില് അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്ത് വരുന്നില്ല? അടുത്തൊരു ജന്മം അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ആ ശരീരത്തിന് നമ്മൾ എന്ത് വിധിക്കാണ്? വധശിക്ഷ വിധിക്കാണ്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ത് ചെയ്യാണ്? പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പം എപ്രകാരമാണോ നമ്മൾ പഴകിയ ഡ്രസ്സ്, നമുക്ക് ഇടാൻ സാധിക്കാത്ത അല്ലെങ്കിൽ കേടായിട്ടുള്ള ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത്, അതേപോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യണത്? ഉപയോഗിക്കാൻ പറ്റാത്ത ഈ ശരീരം ഉപേക്ഷിച്ച് പുതിയൊരു ശരീരം സ്വീകരിക്കും. നമ്മളൊരു ഡ്രസ്സ് മാറ്റി പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്ന പോലെ ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ആ ശരീരം മാറി വേറൊരു ശരീരം സ്വീകരിക്കുന്നു. അണുമാത്രനായ ജീവാത്മാവിനെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഈ ആഗ്രഹിക്കുന്ന പോലെ മാറ്റാൻ സാധിക്കുന്ന എന്തുകൊണ്ടാണ്? ആ ജീവാത്മാവിന്റെ കഴിവ് കൊണ്ടല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ തന്റെ സുഹൃത്താണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആരാണ്? ആത്മമിത്രം, സുഹൃത്താണ്. ആ സുഹൃത്തായിട്ടുള്ള ആത്മമിത്രമായിട്ടുള്ള ഭഗവാൻ ജീവാത്മാവിന് തന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ പരമാത്മാവിന് അറിയാം ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ എന്താണെന്നുള്ളത്. ആ ആഗ്രഹത്തിനനുസരിച്ച് അത് നിറവേറ്റി കൊടുക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? പരമാത്മാവ് ചെയ്യുന്നത്. അപ്പൊ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത് തന്റെ സ്വന്തം ഇഷ്ടത്തിനല്ല പോകുന്നത്, പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട്, പരമാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പോകുന്നത്. ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നത് ആരാണ്? ആ ആത്മമിത്രം, അതായത് പരമാത്മാവാണ് സാധിച്ചു കൊടുക്കുന്നത്. ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ പോലെ ഭോക്താവായിട്ടുള്ള പക്ഷി എപ്പോഴും എങ്ങനെയാണ്? ഉത്കണ്ഠാകുലനായിരിക്കും, ദുഃഖിതനായിരിക്കും. പക്ഷെ പരമാത്മാവായിട്ടുള്ള പക്ഷിയോ അത് സുഹൃത്തിന് നേരെ സൃഷ്ടി തിരിക്കാൻ, പരമപ്രഭുവിന് അതായത് പരമാത്മാവിന് നേരെ ഒരു ദൃഷ്ടി തിരിക്കാൻ പോലും ആര് ചെയ്യുന്നില്ല? ആ ജീവാത്മാവായിട്ടുള്ള പക്ഷി ചെയ്യുന്നില്ല. ആ നോക്കി കഴിഞ്ഞ് എന്ത് സാധിക്കും? അതിന് ആ വ്യാകുലതകളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ എന്ത് ചെയ്യുന്നില്ല? അത് ഒരു ഭാഗം പോലും തിരിഞ്ഞു നോക്കുന്നില്ല പരമാത്മാവായിട്ടുള്ള പക്ഷിയെ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിൽ നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും നമുക്ക് എന്തിനു സാധിക്കില്ല? ആത്മാവിനെ സാധിക്കില്ല. നമുക്ക് എന്തൊക്കെ ശാസ്ത്രീയങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടായാലും ശരി, ആത്മാവിനെ നശിപ്പിക്കാനോ അതിനെ കീറി മുറിക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അച്ഛേദ്യോ യമദ്യാഹ്യോ യമക്ലേദ്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണു രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. അത് ശാശ്വതനും സർവദാ ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാൻ സാധിക്കില്ല. ഇതൊന്നും ആരെ ചെയ്യാൻ പറ്റില്ല? ജീവാത്മാവിനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ശാശ്വതനാണ്, സർവദാ ഗമിക്കാൻ കഴിവുള്ളവനാണ്. ഭഗവാൻ സർവദാ ഗമിക്കാൻ കഴിവുള്ളവെന്ന് വെച്ചാൽ എന്താണ്?
84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഇതിലെല്ലാത്തിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്. അപ്പൊ ഈ ജീവാത്മാവ് കുറെ ഉണ്ട്. അതാണ് സർവ്വത എല്ലായിടത്തും എല്ലാരിലും ആരെ കാണാൻ സാധിക്കും? ജീവാത്മാവിനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ പരിണാമങ്ങൾക്ക് അതീതനാണ്. കാരണം ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, ജീവാത്മാവിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അത് അചഞ്ചലനും നിത്യനുമാണ് എന്ത്? ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ്, വ്യക്തിത്വം മാറുന്ന ജീവാത്മാവ് ഒരിക്കലും ആരിൽ ലയിക്കില്ല? പരമാത്മാവിൽ ലയിക്കില്ല. പരമാത്മാവിന്റെ അംശമാണ് ജീവാത്മാവ്. പക്ഷെ ഒരിക്കലും ഭഗവാനിൽ ജീവാത്മാവ് ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലൊരു സ്ഫുരണം, എന്താ പറയാ, സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാനായിട്ട് ഇഷ്ടപ്പെടാം. ബുദ്ധിമാന്മാരായിട്ട് ജീവാത്മാക്കൾ എന്ത് ചെയ്യും? ഭഗവാന്റെ സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കും. അപ്പൊ അല്ലാത്തവരെന്ത് ചെയ്യും? ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ നിലകൊള്ളാനായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. ബുദ്ധിമാന്മാരെപ്പോഴും എന്ത് ചെയ്യും? ഭഗവത് സംഗമത്തിന് വേണ്ടിയിട്ട് ആത്മീയമായ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അവ്യക്തോയമചിന്യോയമവികാരയമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് അദൃശ്യനാണ്, അചിന്ത്യനാണ്, മാറ്റമില്ലാത്തവനാണ്. അപ്പൊ ഇത് നിനക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്? ഈ ശരീരത്തെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാൻ പാടില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ നമുക്ക് സൂക്ഷ്മദർശിനി ഇല്ലേ, ശക്തിമത്തായിട്ടുള്ള സൂക്ഷ്മദർശിനിയിലൂടെ പോലും കാണാൻ സാധിക്കാത്തവരും അത്രയും ചെറുതാണ് എന്ത്? ആത്മാവ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് എന്ത് പറയാം? അദൃശ്യൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആത്മാവിനെ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ മാനസികമായ പരിശ്രമങ്ങൾ കൊണ്ടോ അറിവ് കൊണ്ടോ നമുക്കത് സാധിക്കില്ല. ആത്മാവ് എന്ന് പറയുന്നതിന് ബോധമുണ്ട്, അവബോധമുണ്ട് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റും. അപ്പൊ നമ്മള് മനസ്സിലാക്കുക, നമ്മളെ പരീക്ഷണങ്ങളിലൂടെ നമ്മള് അറിവ് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് ആത്മാവിനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് നമുക്ക് സൂക്ഷ്മദർശിനിലൂടെ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? മുടിത്തുമ്പിന്റെ എത്ര? പതിനൊന്ന് കേട്ടത് ചോദിച്ചത്. അപ്പൊ മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം, അതാണ് ആത്മാവിന്റെ. അഥ ചൈനം നിത്യജാതം വാമന്യസേ മൃതം തഥാപി മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ഇനി ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ, എനിക്ക് ദുഃഖിക്കാനില്ല. അനി പറയാണ്, ആത്മാവ് എന്ന് പറയുന്നത് ജനിക്കുന്നുണ്ട്, ഇനി അത് കൂടാതെ അത് മരിക്കുന്നുണ്ട് എന്നാണ് നിന്റെ വിശ്വാസം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതൊന്നും നിനക്ക് വിശ്വസിക്കുന്നില്ല. നിന്റെ ധാരണയിൽ ആത്മാവ് ജനിക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ മരിക്കുന്നുണ്ട് എന്നാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ തന്നെയും എന്ത് വേണ്ട? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ് ഇവിടെ പറയാൻ കാരണം? ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളെ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥത്തിന്റെ ഒരു സങ്കലനമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. അപ്പൊ അർജുനൻ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന്റെ ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധമാണ്. അപ്പൊ നിർബന്ധിതനാണ്. അപ്പൊ അർജുനൻ ഇതൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ആഗ്രഹം നമ്മൾ പറയുന്നത് ഈ ശാസ്ത്രപ്രകാരം. അർജുനൻ എല്ലാം ചെയ്യുന്നതും പറയുന്നതും എങ്ങനെയാണ്? ശാസ്ത്രത്തിനനുസരിച്ചാണ് അർജുനൻ പറയുന്നത്. കാരണം അർജുനൻ ക്ഷത്രിയൻ കൂടിയാണ്. ക്ഷത്രിയനും കൂടി ആയതുകൊണ്ട് ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് അത് പാലിക്കാനും അത് എന്താ പറയാ അംഗീകരിക്കാനും ആർക്ക് ബാധ്യതയുണ്ട്? അർജുനന് ബാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അർജുനൻ മറ്റുള്ള കാര്യങ്ങളൊന്നും ആരെ അംഗീകരിക്കുന്നില്ല? അർജുനൻ അംഗീകരിക്കുന്നില്ല. കാരണം ആധുനിക ശാസ്ത്രജ്ഞന്മാര് ഭൗതികവാദികളായിട്ടുള്ള തത്വജ്ഞാനികളുടെ ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനമാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ എല്ലാതും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അംഗീകരിക്കുന്നതും മനസ്സിലാക്കുന്നതും? എല്ലാതും ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അർജുനൻ എല്ലാതും മനസ്സിലാക്കുന്നത്. ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ്യ പരിഹാര്യർത്ഥേ
നത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം സുനിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നീ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വ്യസനിക്കേണ്ട ആവശ്യമില്ല. അത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ജനിച്ചാ മരിക്കണം, മരിച്ചാ ജനിക്കണം എന്നുള്ളത്. ഇത് അതിന്റെ അർത്ഥം എന്തല്ല, അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നതല്ലത്. അതായത് ഇതോടെ പറയുന്നത് എങ്കിലും മനുഷ്യന്റെ സമൂഹത്തിൽ നീതിപാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. കൂടെ അനാവശ്യമായിട്ടുള്ള യുദ്ധത്തെയും വധത്തെയും ഇത് സാധൂകരിക്കുന്നില്ല. മരിച്ചു കഴിഞ്ഞ് ജനിക്കണം, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തില് നീതിപാലനത്തിന് വേണ്ടിയിട്ട് യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാനാവത്താണ്. അപ്പൊ ഭഗവാന് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു, യുദ്ധം ചെയ്യാതെ ഭഗവാന് മാറി നിൽക്കാൻ സാധിക്കും. പക്ഷെ ഭഗവാൻ എന്തിനാണ് അവിടെ യുദ്ധം ചെയ്ത് കാണിക്കുന്നത്, ഭഗവാൻ എന്തിനാണ് അർജുനനും ഭഗവാനും ഇതൊക്കെ ചെയ്യുന്നത്? കാരണം മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. ചില സ്ഥലത്ത് നമുക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടാവും, അവിടെ നമുക്ക് യുദ്ധത്തിന്, അതായത് ഹിംസ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സന്ദർഭങ്ങൾ ഉണ്ടാവും. അങ്ങനത്തെ സ്ഥലത്ത് നമുക്ക് എന്ത് തന്നെ വേണം, അത് തന്നെ വേണം, ഹിംസ തന്നെ നടപ്പാക്കേണ്ടി വരും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്തിന് ഭഗവാൻ എന്ത് ചെയ്യണം, അവിടെ യുദ്ധം ചെയ്യുന്നത്. അവ്യക്താദീനി ഭൂതാനി വ്യക്താമധ്യാനി ഭാരത അവ്യക്താനി ധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? അപ്പൊ ഈ സൃഷ്ടിയിലെ ജീവജാലങ്ങളൊന്നും ആരംഭത്തിൽ ഉണ്ടാകില്ല, മധ്യത്തിലാണ് ഇതൊക്കെ ആവിർഭാവം കൊള്ളുന്നത്. അപ്പൊ നശിക്കുമ്പോഴാണെങ്കിലോ ഇത് വീണ്ടും, നശിപ്പിക്കുമ്പോൾ ഇത് വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ ഈ വ്യസനത്തിന്റെ ആവശ്യം എന്താണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അതായത് നമ്മളെ സൃഷ്ടിയിലുള്ള ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളും. ഈ ജീവജാലങ്ങൾക്കെല്ലാം എന്ത് സംഭവിക്കുന്നുണ്ട്, അവിടെ മരണം സംഭവിക്കുന്നുണ്ട്. അത് ആരെ അനുസരിച്ചാണ് ഇരിക്കുന്നത്, ബ്രഹ്മാവിന്റെ ആയുസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറഞ്ഞാല് 71 ചതുർയുഗങ്ങളാണ്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാല് 71 ചതുർയുഗങ്ങള്. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാല് 48,20,000 അത്രയാണ് എന്ത് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ്. ഒരു ചതുർയുഗം എന്ന് പറയുന്നത് 43,20,000 ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. അങ്ങനത്തെ ചതുർയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്, സത്യയുഗം വരും, ത്രേതായുഗം വരും, ദ്വാപരയുഗം വരും, കലിയുഗം വരും. ഇത് 4 കൂടുന്നതാണ് ഒരു ചതുർയുഗം, 4 യുഗങ്ങളുടെ ഒരു കൂട്ടം. അങ്ങനത്തെ 71 ചതുർയുഗാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. 71 ചതുർയുഗാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഈ ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ എന്ത് സംഭവിക്കും, അവിടെ പ്രളയം സംഭവിക്കും. ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ എന്ത് വരും, രാത്രി വരും. നമ്മളെ പകല് കഴിഞ്ഞ് രാത്രി വരുന്ന പോലെ ബ്രഹ്മാവിന്റെ പകല് കഴിഞ്ഞ് രാത്രി വരും. അപ്പൊ ആ സമയത്ത് രാത്രി എന്ന് പറയുന്നത് അവിടെ എന്താ നടക്കുന്നത്, പ്രളയമാണ് സംഭവിക്കുന്നത്. അപ്പൊ എല്ലാരും എവിടേക്ക് പോകും, ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. ഏതൊഴികെ ആദ്യത്തെ 3 ലോകങ്ങള്, ബ്രഹ്മലോകം, തപോലോകം, മഹർലോകം, ആദ്യത്തെ 3 ലോകങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ലോകങ്ങളും എന്താവും, ഭഗവാന്റെ വായ്ക്കുള്ളിൽ. ഇതിനെ നൈമിത്തിക പ്രളയം എന്നാണ് അതിനെ പറയുന്നത്. അതായത് ചെറിയൊരു പ്രളയം. അത് പിറ്റന്നാള് വീണ്ടും ബ്രഹ്മാവിന്റെ നേരം വെളുക്കുമ്പോ, രാത്രി കഴിഞ്ഞ് പകലാവുമല്ലോ, നേരം വെളുക്കുമ്പോ വീണ്ടും ഭഗവാന്റെ ഉള്ളിൽ നിന്ന് എന്തെല്ലാം പുറത്തേക്ക് വരും, വീണ്ടും ആദ്യം പുതിയ തുടങ്ങും. അപ്പൊ അങ്ങനെയാണ് ചെറിയ പ്രളയം നടക്കുന്നത്. അവിടെ എന്ത് സംഭവിക്കില്ല, ബ്രഹ്മലോകത്തിനൊന്നും സംഭവിക്കുന്നില്ല, പിന്നത്തെ 2 ലോകങ്ങൾക്കും സംഭവിക്കുന്നില്ല. ബാക്കി എല്ലാ ലോകങ്ങളും ഇല്ലാതാകും. പിന്നെ വീണ്ടും പിറ്റേ ദിവസം വീണ്ടും വരും. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രളയം സംഭവിക്കുന്നത് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ, അതായത് പുതിയ ബ്രഹ്മാവ് വരുമ്പോ. അപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ പ്രളയം സംഭവിക്കും. അപ്പൊ എന്താണ്, എല്ലാം പോകും, ബ്രഹ്മലോകവും എല്ലാം പോകും, അത് ഫുള്ള് പോകും. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു പറഞ്ഞതാണ്, സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ കാണുന്നില്ല, മധ്യത്തില് പ്രകടമാകുന്നു, നശിപ്പിക്കുമ്പോ വീണ്ടും ഇതൊക്കെ അവ്യക്തമാകുന്നു. അതെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. അപ്പൊ അതെന്തായാലും അപ്പൊ എന്ത് ഉറപ്പാണ് നമുക്ക്, നമ്മളെല്ലാം മരിക്കും എന്നുള്ളത് ഉറപ്പാ. പിന്നെ എന്തിനാ വിഷമിക്കുന്നതെന്നാണ് അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമ്മ അനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെ ഒന്നാണത്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന പോലെയാ. നമ്മള്
ഉറങ്ങുമ്പോ ഒരു സ്വപ്നത്തില് നമ്മൾ ഒന്ന് കാണും, പിന്നത്തെ ഒരു സ്വപ്നത്തിൽ വേറെ കാണാം. അതേപോലെയാണ് ഈ ശരീരം എന്ന് പറയുന്നത് പല വിധത്തില് എന്താ പറയാ, പല ഉടുപ്പ് മാറ്റുന്ന പോലെ എന്ന് പറയാം നമുക്ക് അല്ലെ ഈ ശരീരം എന്ന് പറയാം. അപ്പൊ ഇപ്പൊ നമ്മള് ഒരു മനുഷ്യന്റെ ശരീരമായിരിക്കും, കുറെ കഴിയുമ്പോ എന്ന് വെച്ചാൽ എന്താണ്, ആ ശരീരം വിട്ട അടുത്ത ചിലപ്പോ ഒരു മൃഗത്തിന്റെ ശരീരമായിരിക്കും, ഒരു പക്ഷിയുടെ ശരീരമായിരിക്കും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരു സ്വപ്നം കാണുന്ന പോലെ ആണ് എന്ത് സംഭവിക്കുന്നത്, ഈ ശരീരത്തിന് മാറ്റം സംഭവിക്കുക. അതിനൊപ്പം എന്തില്ല, ഒരു യാഥാർത്ഥ്യം ഇല്ല. ആദ്യം ഒരു മനുഷ്യന്റെ ശരീരം കാണും, പിന്നെ മൃഗത്തിന്റെ കാണാം, പിന്നെ പക്ഷിയുടെ കാണാം. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് പോലെയാണ്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈന മന്യേ ശൃണോതി സത്യോപേനം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെ പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് പറഞ്ഞാല് അത് അതിശയിപ്പിക്കുന്നതാണ്. ചിലരാണെങ്കിൽ അതിനെ ആശ്ചര്യമായിട്ടാണ് വർണ്ണിക്കുന്നത്, ചിലർ അതിനെക്കുറിച്ച് ആശ്ചര്യമായിട്ട് കേൾക്കുന്നു. ചിലരാണെങ്കിലോ കേട്ടാലും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞാല് അങ്ങനെയാണ്. കാരണം അതിന്റെ ഏറ്റവും വലിയൊരു അതിശയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്, ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റം വൃക്ഷത്തിന്റെ ഉള്ളിലും ചെറിയൊരു പ്രാണിയുടെ ഉള്ളിലും എന്താണ് ഈ കോടാനുകോടി ഈ ജീവാത്മാക്കളുടെ ഒരു ആത്മാവാണ് ആരിൽ ഇരിക്കുന്നത്, ഈ പറഞ്ഞതിലൊക്കെ ഇരിക്കുന്നത്. എല്ലാറ്റിലും ജീവാത്മാക്കൾ ഉണ്ടെന്നുള്ളത് വിസ്മയകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടെ മായാമോഹിതനായിട്ട് ജനങ്ങള് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുമ്പോ നമുക്ക് ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം നമ്മളെ പരാജയത്തിലാണ് കലാശിക്കുന്നത്. അപ്പൊ നന്നേ ചെറുതായിട്ടുള്ള ഒരണുവിനെ ഏറ്റവും വലുതാകാനും അതേ സമയം തന്നെ ചെറുതാകാനും കഴിയുമെന്നത് സ്ഥൂല ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യനിൽ ഭൂരിപക്ഷത്തിനും ചിന്തിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ഏറ്റവും ചെറുതാവാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതേപോലെ നമുക്ക് വലുതാകാനും സാധിക്കും എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല, ഈ ഭൗതികതാ ബോധത്തിലുള്ളവർക്ക്, ശാരീരിക ബോധത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു പരിശുദ്ധ ഭക്തന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ട് മാത്രമേ അയാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട്, പരിശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ആ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ വേറൊരു മാർഗവും ഇല്ല എന്ത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നാത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട. അപ്പൊ ആത്മാവ്, ദേഹി എന്ന് വെച്ചാൽ ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്ത അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും പറ്റില്ല. നീ അതുകൊണ്ട് എന്ത് ചിന്തിക്കേണ്ട, ജീവനെ കുറിച്ച് ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആത്മാവ് നാശരഹിതനാണ്, ശരീരം എന്ന് പറയുന്നത് നശ്വരമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായിട്ടൊരു ആത്മാവ് ഉണ്ടെന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കണം. യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം, എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്ത് വേണം, യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോ നമ്മള് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് വേണം നമ്മൾ അതിനെ സ്വാധൂകരിക്കാനായിട്ട്. ഒരിക്കലും നമ്മള് തന്നിഷ്ടപ്രകാരം ഒരു കാര്യം ചെയ്യാനായിട്ട് പാടില്ല. സ്വധർമാമപി ചാവേക്ഷ്യ നാവികമ്പീതുമർഹസി ധർമ്യാധി യുദ്ധ്യേയോ അന്യക്ഷത്രിയാസ്യാന വിദ്യത്തെ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ നീ ആരാണ്? ഇപ്പൊ ഇവിടെ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ഒരു കർമ്മം നോക്കിക്കഴിഞ്ഞാല് ക്ഷത്രിയന്റെ ധർമ്മം എന്താണോ അത് ചെയ്യുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ള ഒരു കർമ്മവും നിനക്ക് ഇവിടെ ചെയ്യാനില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? ആ ക്ഷത്രിയന്റെ ജോലി എന്താണോ അത് നീ ചെയ്യുക. അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജോലി നിനക്കിവിടെ ചെയ്യാനില്ല. അതുകൊണ്ട് നീ വൈമുഖ്യത്തെ മാറ്റി യുദ്ധം ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ക്ഷത്രിയൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ക്ഷത്ത് എന്ന് വെച്ചാൽ മുറിവേൽക്കുക, ത്രായതെ രക്ഷപ്പെടുത്തുക. അപ്പൊ ക്ഷത്രിയൻ മുറിവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ, അല്ലെങ്കിൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവനാണെന്ത്? ക്ഷത്രിയൻ. അപ്പൊ സ്വധർമ്മം രണ്ട് തരത്തിലുണ്ട്. ഈ ഭൗതിക ലോകത്തില് നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു.
അപ്പോ നമുക്ക് ആ വർണ്ണത്തിലും ആശ്രമത്തിലും പറയുന്ന വ്യവസ്ഥകൾ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അതാണ് എന്തിൽ വരുന്നത്? സ്വധർമ്മത്തിൽ വരുന്നത്. ഇനി അത് ഭൗതിക ലോകത്തില്. ഇനി വന്നിട്ട് ആത്മീയ ലോകത്തിലാണെങ്കിലോ ഈ സ്വധർമ്മം എന്തായിട്ട് വരും? ആത്മീയമായിട്ട് വരുമ്പോ സ്വധർമ്മം ആത്മീയമായിട്ടുള്ളത് തലത്തിലുള്ളതായിട്ട് വരും. അപ്പൊ അത് ആത്മീയ തലത്തിൽ വരുമ്പോ നമ്മൾ മുക്തി നേടാം. അപ്പോഴാണ് നമുക്ക് ഭൗതികത്തിൽ നിന്ന് കടന്നില്ല നമ്മള്. അപ്പൊ ഒരാൾ മുക്തനായി കഴിഞ്ഞാൽ ആ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. അപ്പൊ ശാരീരിക തലത്തില് സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയും. അത് അജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണത്. വർണ്ണാശ്രമ വ്യവസ്ഥകളിലൂടെ ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് അവിടെ. വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ആ വർണ്ണാശ്രമ വ്യവസ്ഥകളിലൂടെ നമുക്ക് പതുക്കെ ഏത് വഴിയിലേക്ക് കടക്കാൻ സാധിക്കും? ആത്മീയ ജ്ഞാനത്തിലേക്ക്, ഭഗവാനിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥകളായാലും ഡെയിലി നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ പതുക്കെ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ആത്മജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം അഥവാ ശാരീര പ്രകൃതികൾക്ക് അനുസൃതമായിട്ട് നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവ ധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥകൾക്ക് അല്ലെങ്കിൽ ശാരീരിക പ്രകൃതികൾക്ക് അനുസൃതമായിട്ട് നിയത കർമ്മങ്ങൾ, നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുക, അതാണ് എന്ത്? മാനവ ധർമ്മം എന്ന് പറയുന്നത്. യദൃച്ഛയാ ചോപപന്നം സ്വർഗധാരാമപാവൃതം സുഖിനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃശികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ അർജുനനോട് പറയാണ്, യാദൃശികമായിട്ട് യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർക്ക് സന്തോഷാണ്. കാരണം അവർക്ക് എന്ത് കിട്ടും? സ്വർഗ കവാടം അവർക്കായിട്ട് തുറന്നിരിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാരണം ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? പ്രജകളെ ദുരിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷിക്കാന്നുള്ളത്. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിയമാനുസൃതമായിട്ട് തന്നെ ഹിംസ ചെയ്യാനായിട്ടുള്ള ആർക്ക് ചെയ്യാൻ സാധിക്കും? ക്ഷത്രിയന് സാധിക്കും. അങ്ങനെ അർജുനൻ ഏതെങ്കിലും വിധത്തില് പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ഒരിക്കലും അതുകൊണ്ട് ന്യായീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഈ ക്ഷത്രിയന്മാർ യുദ്ധത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എൻട്രി എവിടേക്കാണ്? സ്വർഗത്തിലേക്ക് എൻട്രി കിട്ടും. അഥവാ ജയിച്ചു കഴിഞ്ഞാലോ രാജ്യം നേടി സുഖിക്കാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ സൈഡിൽ നോക്കുമ്പോ എന്താണ് ശരിക്കും പറഞ്ഞാൽ യുദ്ധം അർജുനന് ഉപകാരം തന്നെയാണ്, നന്മയാണ് വരുത്തുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഇതാണ്, നമ്മൾ യുദ്ധത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? രാജ്യത്തിന്റെ കിരീടം കിട്ടും. രണ്ടായാലും എന്ത് തന്നെയുണ്ട്? ഗുണം തന്നെയുണ്ട്. അഥച്വേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മം കീർത്തി ചാഹിത്വാ പാപം അവാപ്സ്യസി. അല്ല, ധാർമ്മികമായി സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ നീ അധർമ്മം അല്ല ധാർമ്മികമായിട്ടുള്ള ഈ സമരം നീ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ അർജുനോട് പറയാണ്, നീ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സംഭവിക്കും? നിന്റെ യശസ് നഷ്ടപ്പെടും, നീ യുദ്ധവീരനാണെന്നുള്ളത് നഷ്ടപ്പെടും. അപ്പൊ നീ എന്താണ് സംഭവിക്കുന്നത്? അതുകൊണ്ട് യുദ്ധം ചെയ്യാതിരുന്നാലാണ് നിന്റെ കടമ നിർവഹിക്കാതെ വരുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എന്തായാലും യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ നിന്റെ യശസ്സാണ് ഇവിടെ നഷ്ടപ്പെടുന്നതെന്നാണ് ഭഗവാനോട് പറയുന്നത്. അർജുനൻ ആരാണ്? ഒരു പ്രശസ്ത യോദ്ധാവാണ്. നമുക്കറിയില്ലേ, പരന്തപ. പിന്നെ വേറെന്താ അർജുനനെ വിളിക്കുന്നത്? ഇവിടെ പരന്തപ എന്ന് വിളിക്കുന്നുണ്ട്, സബ്യസാചി എന്നൊക്കെ വിളിക്കുന്നുണ്ട് അർജുനനെ. അപ്പോ അർജുനൻ ദേവന്മാരെ, അതുപോലെ തന്നെ ദേവന്മാരായിട്ടുള്ള മഹാദേവനെ പോലെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയ വ്യക്തിയാണ് ആര്? അർജുനൻ. അപ്പൊ യുദ്ധത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു മാറിക്കഴിഞ്ഞാല് ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനനെ എല്ലാവരും എന്ത് പറഞ്ഞു പഴിക്കും? അർജുനൻ പേടിച്ചു പോയി എന്ന് എല്ലാവരും പറയും. അപ്പൊ അർജുനന്റെ കീർത്തി അവിടെ നഷ്ടപ്പെടും. അങ്ങനെ അർജുനൻ നരകത്തിലേക്ക് വഴിയൊരുക്കലാകും അത് അർജുനനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ട് അർജുനനെ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനൻ എന്ത് വരുന്നത്? നരകം പോകേണ്ടതായിട്ട് വരുന്നത്. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവേയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്ചത്തെ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ളതാണ് അപമാനം. അപ്പോൾ എല്ലാവരും നിന്നെ പഴിക്കുകയും ചെയ്യും. മാത്രല്ല, ഒരു മനുഷ്യന് എന്താണ് നമ്മളെ അപമാനം എന്ന് പറഞ്ഞത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം.
പോരിന് മുൻപ് തന്നെ രണാങ്കണം വിട്ടു പോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. അപ്പൊ ഒരു മാന്യമായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണെന്ത്? ദുഷ്കൃതിപ്പെടുത്തുക. ആരെങ്കിലും കീർത്തി ഇല്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ വ്യക്തിക്ക് മരണത്തെക്കാളും കഷ്ടമാണ് ഒരു അവസ്ഥ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹയദ്രണാതു പരതം വംസ്യന്തേ ത്വം മഹാരഥഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരിക്കുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിരാസാരനായി കണക്കാക്കും. അപ്പൊ നീ ഇതൊക്കെ വിട്ടുപോയത് നീ ഭയം കൊണ്ടാണെന്നാണ് അവരൊക്കെ പറയുക. അപ്പൊ നിന്നെല്ലാവരും നിസാരനായിട്ട് കരുതുകയും ചെയ്യും. ആരാണ് മഹാരഥന്മാര്? പറഞ്ഞു എല്ലാവരും. 10,000-ലധികം പേർ ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്നവരാണ് അതേസമയം 60,000 പേരെ ഒരേ സമയം 60,000 പേരെ കൊല്ലുന്നവരെയാണ് നേരിടുന്നത്. 10,000 പേരെ നേരിടുന്നവരെ അധീരതന്മാർ. ഹരേ കൃഷ്ണ. അപ്പൊ നിസാരൻ, എല്ലാവരും നിന്നെ നിസാരനായിട്ട് നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖകരം നിഖിയും. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിനും ദുഃഖകരമായ നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ നിന്നെ ശത്രുക്കൾ പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പറ്റി പുച്ഛിച്ചു കൊണ്ടിരിക്കും. അതിനേക്കാളും ദുഃഖമായിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചിന്തിക്കാനുണ്ടോ എന്നാണ് അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസി മഹീം തസ്മാരുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ വികൃത നിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നിനക്ക് എന്ത് സംഭവിക്കും? നിനക്ക് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നിനക്ക് രാജ്യം നേടി സുഖിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? സ്വർഗത്തിൽ പോകാനായിട്ട് സാധിക്കും. അപ്പൊ കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ട് നിനക്ക് എന്ത് സാധിക്കും? സ്വർഗം പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏതായാലും എന്ത് ചെയ്യാം? ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നുകിൽ യുദ്ധത്തിൽ ജയിച്ച രാജാവാകാം, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? സ്വർഗത്തിലേക്ക് പോകാം. അപ്പൊ അതുകൊണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനന്റെ അടുത്ത്. സുഖ ദുഃഖേ സമയ കൃത്വോ ലാഭോ ജയോ തതോ യുദ്ധായ ജിജ്ഞസ്വ നൈവം പാപാമ വാപ്സ്യസി. പക്ഷെ എങ്ങനെ ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യണം. ഫലം സന്തോഷമാണോ, അതേപോലെ ഇങ്ങനെ സന്താപമാണോ, നഷ്ടമാണോ, ലാഭമാണോ, ജയമാണോ, തോൽവിയാണോ എന്നതിനെ കുറിച്ച് ഓർക്കാൻ പാടില്ല. എന്നാൽ നിനക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പാപമേൽക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ അജയാപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. എന്ത് തന്നെ ആയാലും നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുന്ന എന്താണ്? ദിവ്യമായ അവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങള് അത് എങ്ങനത്തെ പ്രവർത്തനങ്ങളായാലും കൃഷ്ണാവബോധത്തോടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് എങ്ങനെയാണ് പറയുന്നത്? കൃഷ്ണന് വേണ്ടിയിട്ടാണ് അതെല്ലാം ചെയ്യുന്നതെങ്കിൽ അത് വളരെ സന്തോഷത്തോടെ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ആർക്ക് വരുന്നില്ല? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് വരുന്നില്ല. അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാരണം കൊണ്ട് അവിടെ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ ഒന്നും വരുന്നില്ല. കൃഷ്ണാവബോധമാർത്ഥം പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടോ അസൂയോ ബാധ്യത ഉണ്ടാകുന്നില്ല. കൃഷ്ണാവബോധത്തിലും പൂർണ്ണമായിട്ടും നിരതനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന പോലെ തന്നെ കടപ്പാടും ഒന്നും ആരോടില്ല? ഇത്തരത്തിലുള്ള പ്രവൃത്തികളോട് വരുന്നില്ല, വ്യക്തികളോട് വരുന്നില്ല. ഏഷാ തേ പീഹിത സംഖ്യേ ബുദ്ധിർ യോഗാതി മാം ശൃണു ബുദ്ധിയുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസിസി. ഇതുവരെ അപകൃതനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ കുറിച്ച് നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റിയും ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും നേരം എന്താ പറഞ്ഞത്? സാഖ്യയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപകൃതനാത്മകമായ പഠനം സാഖ്യയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ജ്ഞാനത്തെ നിനക്ക് ഞാൻ വിവരിച്ചു തന്നു, ആ ജ്ഞാനം നിനക്ക് പറഞ്ഞു തന്നു. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് ഇത് വിവരിക്കുന്നത് കേൾക്കും. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇതില് പറയുന്നത്. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെ കുറിച്ച് നിനക്ക് അറിഞ്ഞു പ്രവർത്തിച്ചു കഴിഞ്ഞാല് കർമ്മബന്ധങ്ങളിൽ നിന്ന് നിനക്ക് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? മുക്തനാകാനായിട്ട് സാധിക്കും.
ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന ശാസ്ത്രമാണെന്ത്? സാഖ്യയോഗം അല്ലെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണ്? ആത്മാവിന്റെ പ്രവർത്തനത്തെ കുറിച്ച് നിയന്ത്രിക്കുന്ന ശാസ്ത്രം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുക, അങ്ങനെ അതിൽ ഉറപ്പിച്ചു നിൽക്കുക. അതെന്തുകൊണ്ടാണ് വരുന്നത്? ആ ശാരീരിക ബോധത്തിൽ അല്ലെങ്കിൽ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഉള്ളതെന്ന് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധൂഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഇന്നലെ തന്നെ ബാക്കി ഉണ്ടാവും അല്ലെ? ഏതുവരെ നമ്മൾ ഇന്നലെ നോക്കിയത്? ആത്മാവിന്റെ സവിശേഷതകള് നോക്കണം അല്ലെ? 10ാമത്തെ അല്ലേ നോക്കേണ്ടത്? ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാ പറഞ്ഞത്? അജയനാണ്, സാധിക്കില്ല. ആത്മാവിന് ഉണ്ടാവില്ല. മുറിക്കാനോ ദയിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ്. ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതിനെ കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, തീ കൊണ്ട് ചുടാനൊന്നും നമുക്ക് സാധിക്കില്ല, ഒന്നും ചെയ്യാനായിട്ട് കാറ്റുകൊണ്ട് ശോഷിപ്പിക്കാനൊന്നും സാധിക്കില്ല. അത് അചഞ്ചലനാണ്, ചലിക്കുന്നില്ല. പിന്നെ അതാണ് അത് സർവ്വവ്യാപിയാണ് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം പോകണം എന്ന് പറയാൻ കാരണം എന്താണ്? സ്വന്തം കടമ നിറവേറ്റാതിരുന്നാൽ പാപം ഉണ്ടാകും. അതുകൊണ്ട് അർജുനന്റെ ധർമ്മം, ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ണ്ടതായിട്ട് വരും. അപ്പൊ നരകം പോകേണ്ടി വരുന്നത് കർമ്മം ചെയ്യാതിരുന്നാലാണ്. ക്ഷത്രിയൻ എന്നല്ല എന്താണ് അർത്ഥാക്കുന്നത്? ഉത്തമമായ കർമ്മം മുറിവേൽക്കുക അല്ലെ? ക്ഷത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തുക, അതായത് മുറിവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ ആരാണ്? ക്ഷത്രിയൻ എന്ന് പറയുന്നത്. 2 തരത്തിലുള്ള സ്വധർമ്മം എന്തൊക്കെയാണ്? കാലം മതപ്രമാണം അനുസരിച്ച് സ്വധർമ്മം എങ്ങനെയാണെന്ന് 2 തരം. 2 തരം സ്വധർമ്മത്തെ കുറിച്ച് മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലാവാത്തവരുണ്ടോ? മാതാജി ഒന്ന് പറഞ്ഞുതരുമോ? അതായത് 2 തരം സ്വധർമ്മം എന്ന് പറഞ്ഞാല്, നമ്മള് ഈ ഭൗതിക ശരീരം നമ്മളെ അറിവിൽ ഇപ്പൊ എത്ര ലോകമുണ്ട്? ഭൗതിക ലോകമുണ്ട്, ആത്മീയ ലോകമുണ്ട് അല്ലെ? 2 ലോകം. നമ്മളിപ്പോ എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഭൗതിക ലോകത്തില് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വർണ്ണാശ്രമം അനുസരിച്ച് 4 വർണ്ണങ്ങളുണ്ട്, 4 ആശ്രമങ്ങളുണ്ട്. 4 വർണ്ണങ്ങളിലുള്ളവർക്കും എന്തുണ്ട്? ധർമ്മമുണ്ട്. 4 ആശ്രമങ്ങളിലുള്ളവർക്കും ധർമ്മമുണ്ട്. അതാണ് നമ്മുടെ സ്വധർമ്മം. അപ്പൊ നമ്മളൊരു മനുഷ്യജന്മം കിട്ടി. അപ്പൊ നമ്മുടെ സ്വധർമ്മം എന്ന് പറയുമ്പോ, നമ്മളിപ്പോ ഒരു ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. പിന്നെ അല്ലെ ബ്രാഹ്മണനാണെങ്കിൽ മറ്റുള്ളവർക്ക് അവർ അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആശ്രമ വ്യവസ്ഥ പ്രകാരം ഒരു ഗൃഹസ്ഥനാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബം നോക്കണം, ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം. സമൂഹത്തിനോട് കടപ്പാടുകളുണ്ട് അല്ലെ? ഇതൊക്കെ നമ്മൾ എന്താണ്? സ്വധർമ്മത്തിൽ വരുന്നതാണ് സ്വധർമ്മം. അത് നമ്മള് ആശ്രമം പറഞ്ഞില്ല. ഇപ്പൊ 4 വർണ്ണങ്ങളാണെങ്കിലോ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ 4 വർണ്ണത്തിൽ വരുമ്പോഴും നമ്മൾ ആരൊക്കെയാണ്? വർണ്ണത്തിൽ വരുമ്പോ എന്താണ്? ബ്രാഹ്മണൻ. 4 വർണ്ണത്തിലേ പറഞ്ഞത് അല്ലെ? ബ്രാഹ്മണൻ വന്നു, ക്ഷത്രിയൻ ഇവർ വന്നു. ആശ്രമത്തിൽ വന്നപ്പോ ഗൃഹസ്ഥൻ വന്നു,
സന്യാസി വരും, വാനപ്രസ്ഥം, ഇതൊക്കെ വരുമല്ലോ. അപ്പൊ ഇതില് ഈ രണ്ടെണ്ണത്തിലും നമുക്ക് എന്തുണ്ട്? നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ള സ്വധർമ്മങ്ങളുണ്ട്. ക്ലിയർ ആയപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോ നമ്മളൊരു ഗൃഹസ്ഥനാണെങ്കിൽ ഗൃഹസ്ഥ ധർമ്മം ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഒരു സന്യാസി ആണെങ്കിൽ സന്യാസിയുടെ ധർമ്മമുണ്ട്, അതല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണന്റെ ധർമ്മം, ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മം. അതാണ് നമ്മുടെ സ്വധർമ്മം. മനസ്സിലായോ? അപ്പൊ ഭൗതിക ലോകത്തിലെ നമ്മുടെ സ്വധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അതിൽ വരും. അത് ഒരു ഭാഗം ക്ലിയർ ആയി എല്ലാവർക്കും? ഓയ്. ഇനി അടുത്തത് നമ്മളെ സ്വധർമ്മം എന്താണ്? ആത്മീയത്തിലേക്ക് കിടക്കും. അപ്പൊ നമ്മളിത് ഭൗതിക ലോകത്തെയാ പറഞ്ഞത് അല്ലെ. ഇനി നമ്മൾ ഈ സ്വധർമ്മം ചെയ്ത് നമ്മൾ എവിടേക്ക് കടന്നു? നമ്മൾ ആത്മീയത്തിലേക്ക് കടന്നു. ഈ സ്വധർമ്മങ്ങൾ, ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് ശരിക്കും ആത്മസാക്ഷാത്കാരത്തിനുള്ള പാതയാണ് അതൊക്കെ. നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ, ആ വഴിയിലേക്ക് ആക്കിയിടുന്നതാണ് ഇതൊക്കെ. എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരാണ്. അപ്പൊ അത് നമ്മളോട് ഇപ്പൊ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ല. പക്ഷെ നമ്മൾ ഇപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മത്തിൽ നമ്മൾ പറഞ്ഞാൽ നമ്മളത് ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വർണ്ണാശ്രമ ധർമ്മത്തിലൂടെ നമ്മൾ എന്തിലേക്ക് കടക്കാണ്? നമ്മള് ഇതിലേക്ക് കടക്കാണ്. ഇത് ഫസ്റ്റത്തെ ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? അങ്ങനെ അത് ചെയ്ത് നമ്മള് ആത്മീയത്തിലേക്ക് കടന്നു. അപ്പൊ ഭൗതിക ലോകം കഴിഞ്ഞു, ആത്മീയ പ്രപഞ്ചത്തിലേക്ക് കടന്നു. അവിടെ ചെന്നപ്പോ നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറി? നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ നമ്മൾ ആരെ സേവിക്കേണ്ടത്? ഭഗവാനെ മാത്രം. ഭൗതിക ലോകത്തില് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ശരീരം കൊണ്ടുള്ള ബന്ധം മുഴുവൻ നോക്കി ആത്മീയത്തിലേക്ക് കടന്നപ്പോ നമുക്ക് അവിടെ ആകെ ഒരു ബന്ധു, ഒരാളെ മാത്രമേ നമുക്ക് സേവിക്കാനുള്ളൂ. ആരെ മാത്രാണത്? ഭഗവാനും. അപ്പൊ മനസ്സിലായോ? രണ്ടും സ്വധർമ്മം രണ്ടു തരത്തില്. എല്ലാവർക്കും മനസ്സിലായി? യാദൃശ്ചികമായി യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം എന്തുകൊണ്ടാണ്? സ്വർഗകവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കും. നേരെ അവർക്ക് പോയി സ്വർഗത്തിലേക്ക് ഡയറക്റ്റ്. സ്വർഗത്തിലേക്ക് പോകാം. അതെ. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപം ഏൽക്കില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ധാർമ്മികമായ കടമ നിറവേറ്റാതിരുന്നാൽ. ധാർമ്മിക സമരത്തിലൂടെ കടമ നിറവേറ്റാതിരുന്നാൽ പാപമേൽക്കും. സ്വന്തം കടമ നിറവേറ്റാതിരുന്നാൽ തീർച്ചയായും പാപമേൽക്കുമെന്നാണ് പറയുന്നത്. സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കാതെ യുദ്ധം ചെയ്യുക. അപ്പൊ പാപമേൽക്കില്ല. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല എന്ന് ഭഗവാൻ അതിനു വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, ഫലത്തെ കുറിച്ച് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, ഫലം എത്തിക്കാതെ യുദ്ധം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ യുദ്ധം ചെയ്താൽ എടുക്കേണ്ടി വരില്ല. മനസ്സിലായോ? 15 വരെ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള എടുത്തിട്ടില്ല നമ്മള്. ഈ പറഞ്ഞത് ഇത്രയും മനസ്സിലായി. ഹരേ കൃഷ്ണ മാതാജി. 24